നമസ്കാരം. ആഴ്ചവട്ടത്തിലേക്ക് എല്ലാ സിസിടിവി പ്രേക്ഷകർക്കും സ്വാഗതം. നിരോധിച്ച ലഹരി ഉൽപ്പന്നങ്ങൾ തുടരെ തുടരെ പിടികൂടുന്നത് പതിവാവുകയാണ്. കേച്ചേരി മാർക്കറ്റിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസിന്റെ 7500 പാക്കറ്റുകളുമായി 3 പേരാണ് പിടിയിലായത്. എത്ര തന്നെ ബോധവൽക്കരണം നടത്തിയിട്ടും യുവാക്കൾ അടക്കമുള്ളവരിൽ ലഹരി ഉപയോഗം തകൃതിയായി നടക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. വിദ്യാർത്ഥികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പന കൊഴുക്കുകയാണ്. 2 സ്ഥാപനങ്ങളിൽ നിന്നായാണ് പോലീസ് സംഘം ഹാൻസിന്റെ വമ്പൻ ശേഖരം പിടികൂടിയത്. കുന്നുകുളം അസിസ്റ്റന്റ് കമ്മീഷണർ TS സിനോജിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുന്നുകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ KG സുരേഷ്, സബ് ഇൻസ്പെക്ടർ UK ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിൽ കേച്ചേരി മാർക്കറ്റിൽ നടത്തിയ റെയ്ഡിൽ നിരോധിത പുകയില ഉൽപ്പന്നമായ 7500 പാക്കറ്റ് ഹാൻസ് പിടിച്ചെടുത്തു. ഉടമ ചാവക്കാട് മണത്തല സ്വദേശി പേളവീട്ടിൽ മുഹമ്മദിന്റെ മകൻ അലിയുടെ ഉടമസ്ഥയിലുള്ള ഹാപ്പി സ്റ്റോഴ്സ്, കേച്ചേരി മത്തനങ്ങാടി സ്വദേശി കരിയക്കാട് വീട്ടിൽ അബൂബക്കറിന്റെ മകൻ ജുബൈർ എന്നയാളുടെ ചായക്കട എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഹാൻസ് പിടികൂടിയത്. ജുബൈറിന്റെ ചായക്കടയിലെ സഹായിയായ കേച്ചേരി പുതുവീട്ടിൽ മുഖാരിയുടെ മകൻ സലിമിനെയും മറ്റ് 2 പേർക്കൊപ്പം അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ നിരന്തരമായ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. കേച്ചേരിയിലുള്ള കടകളിലേക്കും വിദ്യാർത്ഥികൾക്കും വിതരണം ചെയ്യുന്നവരാണ് പ്രതികളെന്ന് പോലീസ് അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച കടകൾക്കെതിരെ നടപടിയെടുക്കുവാൻ പഞ്ചായത്തിന് കത്ത് നൽകുമെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. ലഹരി ഉപയോഗം അടിക്കടി കൂടുകയാണ്. വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ലഹരി വിൽപ്പനകൾ ഇനിയും നാടും നഗരവും കേന്ദ്രീകരിച്ച് നടക്കാൻ സാധ്യത ഏറെയാണ്. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാനായി ഇതിന്റെയെല്ലാം മൂലസ്ഥാനം കണ്ടെത്തി വേരോടെ അറുത്തെടുക്കേണ്ടത് അനിവാര്യമാണ്. അതിനായി ഏവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം. ഗുരുവായൂർ ക്ഷേത്രം നാലമ്പലത്തിനകത്തെ ഭണ്ഡാരത്തിൽ നിന്ന് വെടിയുണ്ട ലഭിച്ചത് ഗൌരവമായി തന്നെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. 24 മണിക്കൂറും പോലീസ് കാവലിൽ അതീവ സുരക്ഷയുള്ള ക്ഷേത്രത്തിനകത്തെ പ്രധാനപ്പെട്ട ഭാഗത്തു നിന്നുമാണ് വെടിയുണ്ട കണ്ടെത്തിയത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ നിരവധി ആളുകൾ വന്നും പോയിരുന്നിരിക്കുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് വെടിയുണ്ട കണ്ടെത്തിയത്. നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിനടുത്തുള്ള F6, F7 എന്നീ ഭണ്ഡാരങ്ങളിൽ നിന്നെടുത്ത പണത്തിനൊപ്പമാണ് വെടിയുണ്ട ലഭിച്ചത്. പണം എണ്ണി തിട്ടപ്പെടുത്തുന്നതിനിടെ ലഭിച്ച വെടിയുണ്ട ദേവസ്വം ചീഫ് സെക്യൂരിറ്റി ഓഫീസറെ ഏൽപ്പിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ഓഫീസർ പരിശോധിച്ചതിൽ 9mm പിസ്റ്റൾ, സ്റ്റ്യൂ മെഷീൻ കാർബൺ എന്നീ തോക്കുകളിൽ ഉപയോഗിക്കുന്ന വെടിയുണ്ടയാണിതെന്ന് കണ്ടെത്തി. ഇത് ഉപയോഗിക്കാത്തതാണെന്നും ഇത് ഭണ്ഡാരത്തിനകത്തേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് സെക്യൂരിറ്റി ഓഫീസർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർക്ക് റിപ്പോർട്ട് നൽകി. എന്നാൽ ഇത് സംബന്ധിച്ച് ദേവസ്വം പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഇത് ഉപയോഗിച്ചതാണെന്നാണ് പോലീസ് പറയുന്നത്. വെടിയുണ്ടയുടെ പ്രധാന ഭാഗമാണിതെന്നും പോലീസ് പറഞ്ഞു. തോക്കിൽ തിര ഉതിർക്കുമ്പോൾ ഈ ഭാഗമാണ് തുളച്ചു കയറുക. ഇത് തുളച്ചു കയറിയാണ് മരണം സംഭവിക്കുക. 1 ഇഞ്ച് വലിപ്പമുള്ള ഈയത്തിന്റെ ഈ ഭാഗത്തിന് താഴെ മരുന്നോടുകൂടിയ ഭാഗം കൂടെയുണ്ടെങ്കിലോ വെടിയുതിർക്കാനാകുമെന്നും പോലീസ് പറഞ്ഞു. എന്നാൽ ഇത് എങ്ങനെ അതീവ സുരക്ഷയുള്ള ക്ഷേത്രത്തിനകത്ത് എത്തിപ്പെട്ടു എന്ന കാര്യം ഗൌരവമായി തന്നെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ക്ഷേത്രത്തിനകത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ ഭണ്ഡാരത്തിൽ ഇട്ടതാണോ എന്നതും ക്ഷേത്രത്തിനകത്ത് നിന്ന് ലഭിച്ച് ആരെങ്കിലും ഭണ്ഡാരത്തിൽ ഇട്ടതാണോ എന്നതാണോ എന്നീ കാര്യങ്ങളും അന്വേഷിക്കേണ്ടി വരും. അതിനാൽ കൂടുതൽ പരിശോധനകൾക്കായി വെടിയുണ്ട തൃശൂരിലെ ക്യാമ്പിലേക്ക് അയക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ വെടിയുണ്ട കണ്ടെത്തിയതിലെ ദുരൂഹത നീക്കേണ്ടത് അനിവാര്യമാണ്. ക്ഷേത്രത്തിന്റെയും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെയും സുരക്ഷ എത്തരത്തിൽ നിറവേറ്റുമെന്നാണ് ഇനിയും പൊതുജനം വിശ്വസിക്കേണ്ടത്. ദുരൂഹത നീക്കി സത്യം കണ്ടെത്തുക തന്നെ വേണം. അക്ഷരക്കൂട്ടങ്ങളെ പ്രണയിച്ചിരുന്ന വേലൂർ ചെറുവത്തൂർ ദേവസി അക്ഷരങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. അർണോസ് പാതരിയുടെ കടുത്ത ആരാധകനായിരുന്ന ദേവസി വേലൂരിൽ സ്വന്തമായി പ്രസ് ആരംഭിച്ചത് 1979. 70 വയസ്സുള്ള വേലൂർ ചെറുവത്തൂർ ദേവസിക്ക് ലോഹ അക്ഷരക്കൂട്ടങ്ങൾ കൂട്ടുകാരായിരുന്നു. വേലൂർ ഫൊറോന ദേവാലയത്തിന് സമീപം റോസ് പ്രിന്റേഴ്സ് എന്ന അച്ചുകൂടം നടത്തിയിരുന്ന ദേവസിക്ക് പഴയ അച്ചുകൂടവും അക്ഷരങ്ങളും ജീവിതമാർഗമായിരുന്നു. അരനൂറ്റാണ്ടിലധികമായി അക്ഷരങ്ങളുമായി ചെങ്ങാത്തിലായിരുന്ന ദേവസി 1965 ലെറ്റർ പ്രിന്റിംഗ് മേഖലയിലേക്ക് കടന്നു വരുന്നത്. തൃശൂർ അനാഥശാല പ്രസ്സിലാണ് പ്രിന്റിംഗ് പഠനം ആരംഭിച്ചത്.
തുടർന്ന് പറപ്പൂർ ചിറ്റാട്ടുകര കുന്നംകുളം തുടങ്ങി നിരവധി പ്രസ്സുകളിൽ ജോലി ചെയ്തു. 1988 വരെ വൈദ്യുതി ഇല്ലാത്തതിനാൽ അച്ചടി മെഷീൻ കാലുകൊണ്ട് ചവിട്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. അന്നുവരെ ശിവകാശിയിൽ ചെയ്തിരുന്ന കളർ പ്രിന്റിംഗിന് വേലൂരിൽ തുടക്കമിട്ടു. തലപ്പിള്ളി താലൂക്കിലെ ഒന്നാം നമ്പർ പ്രസായി ഉയർന്ന കാലഘട്ടത്തിലാണ് 1979-82 കാലഘട്ടത്തിൽ കുന്നംകുളം നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രിന്റിംഗ് ജോലി ചെയ്തത്. 1970 മുതൽ പ്രിന്റിംഗ് മേഖലയിൽ ജോലി ചെയ്തിരുന്ന ഭാര്യ ഓമനയാണ് ഈ കാലം അത്രയും സഹായിയായിരുന്നത്. അച്ചടി മാധ്യമം മലയാള ഭാഷയെ കൊല ചെയ്യുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത് എന്നായിരുന്നു ദേവസയുടെ അഭിപ്രായം. അച്ചടി അടിമുടി മാറിയ സാഹചര്യത്തിൽ അക്ഷരങ്ങൾക്കോ വാചകങ്ങൾക്കോ വാചക ഘടനകൾക്കോ യാതൊരു മാന്യതയും കൊടുക്കുന്നില്ലെന്നും അദ്ദേഹത്തിന് പരാതിയുണ്ടായിരുന്നു. 1456 ഗുട്ടൻബർഗിന്റെ അച്ചടി യന്ത്രത്തിൽ നിന്നും അച്ചടി വളരെ മുന്നോട്ടു പോയ കാലഘട്ടത്തിൽ മരണം വരെ മാറ്റങ്ങൾക്ക് പിന്നാലെ പോകാതെ കാഴ്ചയ്ക്കപ്പുറത്തായ ഓരോ ലോഹ അക്ഷരങ്ങളും പെറുക്കി അച്ചുനിരത്തി മഷി പുരട്ടിയുള്ള പ്രിന്റിംഗിനെ കൈവിട്ടില്ല. തന്റെ ഒറ്റമുറിയിൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ മറ്റ് ലെറ്റർ പ്രിന്റിംഗ് പ്രസ്സുകൾക്ക് താഴുവീഴുകയോ രൂപമാറ്റം വരികയോ ചെയ്തപ്പോഴും പഴമയെ മുറുകെ പിടിച്ചുകൊണ്ടാണ് തന്റെ 70 വയസ്സുവരെ ജീവിച്ചത്. ആധുനിക സാങ്കേതിക മികവിൽ ഓഫ്സെറ്റ് അച്ചടിക്ക് മുമ്പിൽ പകച്ചുനിന്ന പഴയ അച്ചുകൂടത്തെ കൈവിടാതെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ദേവസി വിട പറഞ്ഞത്. എല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാണ്. മാറ്റമില്ലാത്തത് ദേവസിയെ പോലുള്ള വിരളം ചിലർ മാത്രമാണ്. പഴമയെ നെഞ്ചോട് ചേർക്കുന്നവർ. പുതിയ പുതിയ കണ്ടുപിടുത്തവും വേഗതയും എളുപ്പവും ഒന്നും ദേവസിയുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയില്ല. അവസാന ശ്വാസം വരെ ആദ്യകാല പ്രിന്റിംഗ് രീതി പിന്തുടർന്നു. ഇനി ആ അച്ചുകൾ ദേവസിയുടെ കൈവേഗതയിൽ മഷി പുരളില്ല. എല്ലാം ഓർമ്മയിൽ മാത്രം. കയറിക്കിടക്കാനുള്ള കൂര ഏതു നിമിഷവും നിലംപൊത്തുമെന്ന ആശങ്കയിലാണ് വാകകുറുന്തല വെണ്ണേങ്കട് വീട്ടിൽ അതിലും കുടുംബവും. 2 വർഷങ്ങളിലായി ഉണ്ടായ പ്രളയത്തെ തുടർന്ന് വീടിന്റെ അടിത്തറയുടെ ഒരു ഭാഗം തകർന്നതാണ് ഈ കുടുംബത്തിനെ പേടി സ്വപ്നമായി മാറിയിട്ടുള്ളത്. പ്രളയത്തിന്റെയും മഴക്കാലക്കെടുതിയുടെയും ദുരിതം പേറുന്നവർ നിരവധിയാണ്. ഇവർക്ക് തിരിച്ച് കരകയറാൻ ബന്ധപ്പെട്ടവർ വാഗ്ദാനം ചെയ്യുന്ന സഹായങ്ങൾ ഒന്നിനും ആവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതു നിമിഷവും നിലം പൊത്തുമെന്ന ഭീതിയിൽ മനമുരുകി കഴിയുകയാണ് ഈ നിർധന കുടുംബം. ഭാര്യ ഷീബ, മക്കളായ സാലി, ലിതിൻ എന്നിവരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഏത് നിമിഷത്തിലാണ് തങ്ങൾക്ക് മേൽവീട് ഇടിഞ്ഞു വീഴുക എന്ന ആശങ്ക ഉള്ളിലൊതുക്കിയാണ് ഈ കുടുംബം കഴിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ വർഷം ഉണ്ടായ പ്രളയത്തിൽ തറനിരപ്പിൽ നിന്നും 5 അടി വരെ വെള്ളം ഉയർന്നിരുന്നു. വീട് വെള്ളത്തിൽ മുങ്ങിയതോടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറിയിരുന്നു. ഈ വർഷം വെള്ളം 3 അടിയോളം മാത്രമാണ് കയറിയതെങ്കിലും അടിക്കടി 2 വർഷങ്ങളിലും ഉണ്ടായ പ്രളയത്തിൽ വീടിന്റെ തറയുടെ ഒരു ഭാഗം തകരുകയായിരുന്നു. ഈ വർഷത്തെ പ്രളയത്തിലാണ് തറ തകർന്നത്. വീടിന് ജാക്കി വെച്ചാണ് ായിട്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിന്നത് ബ്ലോക്കിൽ നിന്നും എല്ലാവരും വരികയൊക്കെ ചെയ്തു വില്ലേജിൽ നിന്നും. ഒരു കാര്യം ഉണ്ടായിട്ടില്ല. നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടക്കാം. എന്നാലും എവിടെ പോയിട്ട് കിടക്കുന്നു ആ കാരണം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാം. ഒരു മുറി ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലുമാണ്. വീടിനുണ്ടായ നാശനഷ്ടത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിനായി വില്ലേജ് അധികൃതർക്ക് അപേക്ഷ നൽകിയെങ്കിലും 3 മാസം പിന്നിട്ടിട്ടും 1 രൂപ പോലും ഇവർക്ക് ലഭിച്ചില്ല എന്നതാണ് വാസ്തവം. വീട് നിലം പൊത്തുന്നതിന് മുൻപായി നഷ്ടപരിഹാര തുക ലഭിച്ചാൽ അറ്റകുറ്റപ്പണി നടത്തി സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമെന്നാണ് ഇവർ പറയുന്നത്. ജീവഭയമില്ലാതെ എന്ന് സ്വന്തം കൂരയിൽ ഉറങ്ങാനാകുമെന്ന ഇവരുടെ ചോദ്യത്തിന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും മൗനം പാലിക്കുകയാണ്. പ്രളയ ദുരിതം അനുഭവിക്കുന്നവർക്ക് യഥാർത്ഥത്തിൽ അനുവദിച്ച തുക ലഭ്യമായോ എന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. അതിലിനെ പോലുള്ളവർക്ക് ലഭ്യമാകേണ്ട തുക എന്ത് കാരണത്താലാണ് നിഷേധിക്കപ്പെടുന്നതെന്നും കണ്ടെത്തണം. ഏതു നിമിഷവും നിലം പൊത്താവുന്ന വീട്ടിൽ കഴിയുന്ന ഈ നിർധന കുടുംബത്തിനു നേരെ കണ്ണടച്ചവരെ കണ്ടെത്തി കനത്ത നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. തെരുവുനായ ഭീതിയിൽ ആവശ്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാനാകാതെ കഴിയുകയാണ് ഗുരുവായൂർ നഗരസഭ പരിധിയിലുള്ളവർ. തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നഗരസഭയും കൈവിട്ടതോടെ നായ്ക്കളെ നിയന്ത്രിക്കാൻ ഇനിയെന്ത് ചെയ്യുമെന്ന ആശങ്കയും നാട്ടുകാർക്ക് ഇടയിലുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ വി എസ് രേവതിയുടെ വാർഡായ മാണിക്കത്തുപടിയിലും പഞ്ചാരമുക്ക് പല്ലവി ചിറ്റാട ചക്കംകണ്ടം മാമബസാർ തുടങ്ങി നഗരസഭാ പരിധികളിലുമാണ് തെരുവുനായ വിളയാടുന്നത്. പകൽ സമയത്ത് പൊന്തക്കാടുകളിലും നിർമ്മാണം നടക്കുന്ന വീടുകളിലും ആളൊഴിഞ്ഞ പരിസരങ്ങളിലും കഴിയുന്ന തെരുവുനായക്കൂട്ടങ്ങൾ സന്ധ്യയോടെ പുറത്തിറങ്ങും. തനിച്ച് സഞ്ചരിക്കുന്നവർക്കെതിരെ നായ്ക്കൂട്ടങ്ങൾ അക്രമാസക്തരാകുന്നത് നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. ഇതുമൂലം പുലർച്ചെ ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കും നാട്ടുകാർ ഭയത്തോടെയാണ് പോകുന്നത്. രാവിലെ മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാനും രക്ഷിതാക്കൾക്ക് പേടിയാണ്. മേഖലയിലെ കോഴികളെയും മറ്റു വളർത്തുമൃഗങ്ങളെയും തെരുവുനായ്ക്കൾ കൊന്നൊടുക്കുകയാണ്. നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്ന തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ലിയാഖത്ത് ചാവക്കാട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോതമംഗലം ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ച് 6 പേരെ 1 മാസം മുമ്പാണ് തെരുവുനായ്ക്കൾ കടിച്ചത്. ഇപ്പോൾ ഞങ്ങൾ ഈ തെരുവുനായ്ക്ക രൂക്ഷമായ തുടർന്ന് ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ലതാപ്രേമൻ മെന്ന് നാട്ടുകാർ നിരന്തരം പരാതി നൽകാറുണ്ടെങ്കിലും നഗരസഭ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടുകാർ ഭീമ ഹർജി നൽകിയപ്പോൾ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കാമെന്ന് നഗരസഭ ഉറപ്പു നൽകിയെങ്കിലും തുടർ നടപടികളായിട്ടില്ല. നഗരസഭയുടെ ഭാഗത്തു നിന്ന് നടപടിയുണ്ടാകാത്തതിനാൽ ഇനി എന്തുവേണമെന്നറിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഞങ്ങളുടെ പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം വളരെ ശക്തമായിട്ടുള്ള ശ്രദ്ധ വേണമെന്ന് ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി എന്താണോ ഞങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് യാഥാർത്ഥത്തിൽ അറിയാത്തൊരവസ്ഥയാണ് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ദിവസം ചെല്ലുംതോറും നായ്ക്കൾ പെറ്റുപെരുകയാണ്. നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്ന തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പൊതുജനം ശക്തമായ പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഞ്ചാവ് വലിക്കുന്നത് ചോദ്യം ചെയ്ത പിതാവിനെ മകന്റെ സുഹൃത്തുക്കൾ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ കുന്നംകുളത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി. കൊലപാതക കേസിൽ ഉൾപ്പെട്ട 5 പേരെയാണ് കുന്നംകുളം സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തിയത്. കേച്ചേരി മണാലി തെങ്ങിൽ പുതുവീട്ടിൽ ബിലാലാണ്. കുത്തിയതുമെല്ലാം പ്രതികൾ വിശദീകരിച്ചു. കുന്നംകുളം CI KG സുരേഷ്, SI UK ഷാജഹാൻ, SI സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ് നടന്നത്. താലൂക്ക് ആശുപത്രിയിൽ വെച്ചുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തൃശൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ നവംബർ 10 ബിലാൽ മരണപ്പെട്ടത്. കേച്ചേരിയിലെ പഴയ സാധനങ്ങൾ വാങ്ങി വിൽക്കുന്ന കടയിൽ ഡ്രൈവറായിരുന്നു ബിലാൽ. മകൻ ഷമീർ കൂട്ടുകാരൊപ്പം ഇരുന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. തുടർന്ന് ഷമീറും രണ്ടാനച്ഛനായ ബിലാലും തമ്മിൽ സംഘട്ടനം ഉണ്ടാകുകയും പരിക്കേറ്റ ഷമീറിനെ ബിലാലും ഭാര്യയും ചേർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇവിടെയെത്തിയ ഷമീറിന്റെ കൂട്ടുകാരായ 5 പേർ ചേർന്നാണ് ബിലാലിനെ വെട്ടിയത്. കുന്നംകുളം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ വെച്ചുണ്ടായ സംഘർഷത്തിൽ ബിലാലിനെ ഇടതുകാലിനും വയറ്റിലും കഴുത്തിനും വെട്ടേറ്റിരുന്നു. പിന്നീട് ഇയാൾ മരണപ്പെടുകയായിരുന്നു. യുവാക്കളിലെ ലഹരി ഉപയോഗവും അക്രമവാസനയും ദിനം പ്രതി കൂടുകയാണ്. നാട്ടിൽ അരങ്ങുവാഴുന്ന ഒട്ടുമിക്ക സംഭവങ്ങളിലും പ്രതിസ്ഥാനത്തുള്ളവർ യുവാക്കളാണെന്നത് ഗൌരവമായി തന്നെ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അതിനാൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ തക്ക ശിക്ഷ തന്നെ പ്രതികൾക്ക് വിധിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ വർക്കിംഗ് മോഡൽ വിഭാഗത്തിൽ അഭിമാനകരമായ വിജയം കൈവരിച്ചിരിക്കുകയാണ് കാണിപ്പയൂർ സ്വദേശി. 10 ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ അക്ഷയ് കുമാറാണ് സാങ്കേതിക മേളയിൽ മികച്ച നേട്ടം കൊയ്തിരിക്കുന്നത്.
പുത്തൻ ആശയങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ അതിശയിപ്പിക്കുകയാണ് അക്ഷയ് കുമാർ. ബുദ്ധിയിലും കൈവേഗതയിലും പൊടുന്നനെ രൂപപ്പെടുന്നവയെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതാണ്. നവംബർ 10-11 തീയതികളിൽ നടന്ന 3-ാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ വർക്കിംഗ് മോഡൽ വിഭാഗത്തിലാണ് കോക്കൂർ ടെക്നിക്കൽ ഹൈസ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അക്ഷയ് കുമാറിന് തത്സമയ ജലലഭ്യത അറിയുന്നതിനുള്ള ഉപകരണം ഉൾപ്പെടെയുള്ള സർക്യൂട്ടുകളാണ് അക്ഷയ് കുമാർ തയ്യാറാക്കിയത്. ആദ്യമായാണ് ഈ മിടുക്കൻ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ മിന്നുന്ന വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് അക്ഷയ്. കാണിപ്പയൂർ കൊളത്തേങ്ങാട്ട് തിലകൻ മിനി ദമ്പതികളുടെ മകനാണ് അക്ഷയ് കുമാർ. ബാല്യവും കൗമാരവുമെല്ലാം മൊബൈലിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും ഒതുക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ നാളെയുടെ പ്രതീക്ഷയാവുകയാണ് അക്ഷയ് കുമാർ. കൂടുതൽ ക്രിയാത്മകമായ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിലൂടെ ഈ കൊച്ചുമിടുക്കൻ പകരം വയ്ക്കാനില്ലാത്ത ഉയരങ്ങൾ കീഴടക്കുമെന്ന് നിസ്സംശയം എടുത്തു പറയാം. കേച്ചേരി ബൈപ്പാസിനായി മാർക്കറ്റിന്റെ 49 സെന്റ് ഭൂമി വിട്ടു നൽകും. ചാവക്കാട് സ്വദേശി റഷീദിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് ബൈപ്പാസ് വികസനത്തിനായി വിട്ടു നൽകുക. ഒരു നാടിന്റെ മേഖലയിൽ സ്ഥലം ലഭിക്കാത്ത സാഹചര്യത്തിൽ ബൈപ്പാസ് റോഡ് നിർമ്മാണം യാഥാർത്ഥ്യമായിരുന്നില്ല. ബൈപ്പാസ് യാഥാർത്ഥ്യമായാൽ സംസ്ഥാനത്ത് തന്നെ ഏറെ തിരക്കുള്ള തൃശൂർ കോഴിക്കോട് റൂട്ടിലെ ഗതാഗത പ്രശ്നങ്ങൾക്കും കുന്നംകുളം നഗരത്തിലെ തിരക്കിനും പരിഹാരം കാണാൻ കഴിയും. മന്ത്രി എ സി മൊയ്തീൻ മുൻകൈ എടുത്തതാണ് വർഷങ്ങൾക്ക് ശേഷം ബൈപ്പാസിന് വീണ്ടും ജീവൻ വയ്ക്കുന്നതിന് കാരണമായത്. അക്കിക്കാവ് മുതലുള്ള പുറമ്പോക്ക് സ്ഥലങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുമുണ്ട്. ഇതോടെ ബൈപ്പാസ് റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തിക്കും തുടക്കമായി. ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കേച്ചേരിയുടെ വികസനം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. വികസനം അനിവാര്യമാണ്. മികച്ച രീതികളിലേക്ക് നാടും നഗരവും മാറപ്പെടുന്നു എന്നത് അഭിമാനകരമാണ്. ബൈപ്പാസ് റോഡ് നിർമ്മാണം പൂർത്തിയായാൽ കേച്ചേരി ഉയർന്ന നിലവാരത്തിലേക്ക് എത്തപ്പെടുമെന്നതിൽ സംശയമില്ല. ഇതോടുകൂടി ഈ വാരത്തെ ആഴ്ചവട്ടം പൂർത്തിയാകുന്നു. പുത്തൻ വാർത്തകളുടെ വിശകലനവുമായി കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം.